നമസ്കാരം. തമിഴ്നാട് രാഷ്ട്രീയം ദ്രാവിഡ പാർട്ടികളുടെ കുത്തകയാണ് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരുന്നത്. എന്നാൽ പഴയ ധാരണകളെയൊക്കെ മാറ്റി ദേശീയ രാഷ്ട്രീയത്തിനും തമിഴ്നാട് വഴങ്ങും എന്ന് കാണിച്ചു കൊടുക്കുകയാണ് തമിഴ്നാട്ടിലെ ബി ജെ പി ചെയ്യുന്നത്. നമുക്കറിയാം 2024 ബി ജെ പിയുടെ ലക്ഷ്യമെന്നത് ദക്ഷിണേന്ത്യയാണ്. കൂടുതൽ സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് നേടുക എന്നതാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്. 2024 കേവലം ഒരു തുടർ ഭരണമല്ല ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിക്കാവുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിജയമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കേരളം എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റ് നേടുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനായി ബി ജെ പി തമിഴ്നാട്ടിൽ ലക്ഷ്യപൂർത്തിക്കായി ഇറക്കിയിരിക്കുന്നത് സാക്ഷാൽ അമിത്ഷാ തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ 2 ദിവസത്തെ സംസ്ഥാന സന്ദർശനം ഇപ്പോൾ നടക്കുകയാണ്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് ഈ വരുന്ന 2 ദിവസങ്ങളിൽ അമിത്ഷാ സന്ദർശിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തമിഴ്നാട് സന്ദർശനം തന്നെയാണ്. അതായത് തമിഴകത്തെ പിടിക്കുക, പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി അമിത്ഷായെ രംഗത്തിറക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ഇത് ദ്രാവിഡ പാർട്ടികളിൽ വലിയ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ചെങ്കോൽ, അതായത് തമിഴ്നാട്ടിലെ അധീനങ്ങളിൽ നിന്നും 1947 ഓഗസ്റ്റ് 14 ബ്രിട്ടൻ്റെ അധികാരം ഇന്ത്യക്ക് പ്രതീകാത്മകമായി കൈമാറിയത് ചെങ്കോലിലൂടെയാണെന്നും ആ ചെങ്കോല് തമിഴ്നാട്ടിലെ ഒരു അധീനമാണ്, പ്രാചീനമായ അധീനമാണ് അവിടെ നിന്നും നെഹ്റുവിനെ ഈ കൊണ്ടുവന്നത് എന്നുമുള്ള ചരിത്രം, അത് കണ്ടെത്തിയത് നരേന്ദ്രമോദിയാണ്. പിന്നീട് ചെങ്കോലിൻ്റെ സ്ഥാനം അത് ഏതെങ്കിലും മ്യൂസിയത്തിലല്ല, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കേണ്ട വലിയൊരു ധാർമ്മിക അടയാളമാണ് ചെങ്കോൽ എന്ന് തിരിച്ചറിയുകയും പാർലമെൻറ്റിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസി വര്യന്മാർക്കും അധീനങ്ങളിൽ നിന്നുള്ള മഠാധിപതിമാർക്കും വലിയ ആദരവാണ് രാജ്യം അന്ന് പാർലമെൻറ്റ് മന്ദിരത്തിൽ നൽകിയത്. അതിനുശേഷം തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ആ രീതിയിൽ മാറിക്കഴിഞ്ഞു. ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഇനി ഏറെക്കാലം പിടിച്ചു വയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞു എന്ന് വ്യക്തമാണ്. കാരണം തമിഴ്നാട്ടിലെ ബി ജെ പി ഇതിനോടകം തന്നെ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. അതിനുശേഷം ഈ ചെങ്കോലിൻ്റെ ചരിത്രം അനാവരണം ചെയ്യപ്പെട്ടത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് തമിഴ്നാട് വേദിയായത്. അത് കാരണം ഈ അമിത്ഷായുടെ സന്ദർശനം വല്ലാതെ അലോസരപ്പെടുത്തുകയാണ് ദ്രാവിഡ പാർട്ടികളെ. അമിത്ഷാ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വന്നിറങ്ങിയപ്പോൾ ഉണ്ടായ നാടകീയ സംഭവങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. അതായത് ചെന്നൈയിൽ അദ്ദേഹം വരുന്നു, വിമാനത്താവളത്തിലേക്ക് പുറത്ത് അദ്ദേഹം ഹോട്ടലിലേക്ക് പോകുന്ന മാർഗമധ്യേ തെരുവ് വിളക്കുകളെല്ലാം അണച്ചുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ ഇതിനോട് പ്രതികരിച്ചത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. സത്യത്തിൽ തെരുവ് വിളക്കുകൾ അണച്ചുകൊണ്ട് ആ നഗരം മുഴുവൻ 25 മിനിറ്റോളം ഇരുട്ടിലായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പോലെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു വ്യക്തി, ഒരു VVIP ചെന്നൈ നഗരത്തിൽ വന്നിറങ്ങുമ്പോൾ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്നത്. പ്രത്യേകിച്ചും എയർപോർട്ട് പോലുള്ള മേഖലകളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുക അല്ലെങ്കിൽ തടസ്സപ്പെടുക എന്നത് സ്വാഭാവികമായി സംഭവിക്കാത്ത കാര്യമാണ്. ഇവിടെ അസ്വാഭാവികമായി എന്തോ സംഭവിച്ചുവെന്നും ഇത് ഭരണകൂടത്തിൻ്റെ ഇടപെടലാണ് ഇത്തരം സുരക്ഷാ വീഴ്ചകൾക്ക് കാരണമെന്നും ബി ജെ പി ആരോപിക്കുന്നുണ്ട്. തീർച്ചയായും ബി ജെ പിയുടെ ഒരു വളർച്ച ദ്രാവിഡ പാർട്ടികളെയും പ്രത്യേകിച്ച് ഡി എം കെ പോലുള്ള കക്ഷികളെയും അലോസരപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ഒന്നാം തരം തെളിവാണ് ബി ജെ പിയുടെ ആരോപണം സത്യമാണ് എങ്കിൽ. പക്ഷേ ഇന്നെന്തായാലും അമിത്ഷാ സുപ്രധാന യോഗങ്ങളിലാണ് തമിഴ്നാട്ടിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ കാണുന്നുണ്ട്, നേതാക്കന്മാരെ കാണുന്നുണ്ട്. അതിനെല്ലാം പുറമെ വെല്ലൂരിൽ ഒരു പടുകൂറ്റൻ റാലിയെയാണ് അഭിസംബോധന ചെയ്യുക. മോദി സർക്കാരിൻ്റെ 9 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ ഇത്തരത്തിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും വലിയ റാലികളും വാർത്താ സമ്മേളനങ്ങളും നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ തന്നെ കാര്യപരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. 1 മാസം നീളുന്ന പ്രചരണ പരിപാടികൾക്കാണ് ബി ജെ പി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ് വെല്ലൂരിലെ റാലി. വെല്ലൂരിൽ അമിത്ഷാ തന്നെ എത്തുന്നതിൽ ഒരു വലിയ രാഷ്ട്രീയ സന്ദേശമുണ്ട്. തമിഴ്നാട് എന്ന രാഷ്ട്രീയ തട്ടകം ബി ജെ പി പിടിച്ചെടുക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. പണ്ട് 2014 അമിത്ഷാ എങ്ങനെയാണോ ഉത്തർപ്രദേശിലേക്ക് നിയോഗിക്കപ്പെട്ടത്, ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് തമിഴ്നാട്ടിലേക്ക് ഇപ്പോൾ അമിത്ഷാ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും ഇന്ന് കേന്ദ്ര മന്ത്രിസഭയുടെ 9 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക തന്നെ ചെയ്യും. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ
9099055135.